ഇത് കഴിയുമ്പോൾ ഒരു പ്രത്യേകതരം മെഷീൻ്റെ സഹായത്തോടെ ട്രാക്കിനെ ചെറുതായി ഒന്ന് പൊക്കി തടി കൊണ്ടോ കോൺക്രീറ്റ് കൊണ്ടോ ഉള്ള പഴയ സ്ലീപ്പറുകളെ വലിച്ചു മാറ്റുന്നു. ഇനി ഈ ട്രാക്കുകളെ ചെറിയ പീസുകളാക്കി മുറിച്ചു മാറ്റി ക്രെയിനുകളുടെ സഹായത്തോടെ അവിടെ നിന്ന് നീക്കം ചെയ്യും. പഴയ ട്രാക്കുകളെ മുഴുവനായി നീക്കം ചെയ്ത് കഴിയുമ്പോൾ പുതിയ ട്രാക്ക് ഇടാനായി അത് പോകുന്ന വഴി മുഴുവൻ പ്രത്യേക രീതിയിൽ ഒരുക്കേണ്ടതുണ്ട്. ആദ്യം പലതരം മണലും കല്ലുമൊക്കെ ഉപയോഗിച്ച് സർഫസ് മുഴുവൻ ലെവലാക്കി